ഇന്നത്തെ റെസിപ്പി ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ചെമ്മീൻ ചോറാണ് ഇന്ന് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും നമുക്ക് കറിക്കൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് റെഡിയാക്കാൻ പറ്റിയൊരു റൈസാണത്. പിന്നെ അതുപോലെ തന്നെ ബിരിയാണിക്ക് നമ്മൾ മല്ലിയും പുതിനയും അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ എന്നാൽ ഒരു ചെറിയ ഫ്ലേവറോട് കൂടിയിട്ട് നമുക്ക് ബിരിയാണിയൊക്കെ പോലെ തന്നെ തോന്നാവുന്ന ഒരു റൈസാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോകൾക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഈ ഒരു റൈസ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള 1/2 കിലോ ചെമ്മീൻ എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ചെറിയ ചെമ്മീൻ എടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ ചെമ്മീൻ എന്ന് വെച്ചാൽ അത് 1/2 കിലോ ചെമ്മീൻ നന്നാക്കി വരുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അത്രയും. അതുപോലെ തന്നെ നന്നാക്കിയ ചെമ്മീൻ ഒരു 200 ഗ്രാമോളം ഞാൻ വേറെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെയാണ് ഞാനിപ്പോൾ ഈ റൈസിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിൽ ചെറിയ ചെമ്മീനത്തിൽ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വെച്ചിരുന്നതാണ്. ഇതിൽ വലിയ ചെമ്മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ 4 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 4 സ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മസാല വേണം ഇതിൽ നമുക്ക് ഈ ചോറ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ മസാലയിൽ ചെമ്മീൻ നല്ലോണം പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ 1 സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ പൊടികളൊക്കെ അത്യാവശ്യം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ഞാനൊരു ചെറിയ കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ മനസ്സിലാവും. അത്യാവശ്യം ഇത് മിക്സ് ആവാൻ വേണ്ട വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ലോണം പൊടികളൊക്കെ നല്ലോണം ഈ ചെമ്മീത്തിൽ പൊതിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഞാനിത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് റൈസിൻ്റെ പരിപാടികൾ നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കൈമയുടെ റൈസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് റൈസായാലും മതി. സാധാരണ നമ്മൾ വീട്ടിൽ റെഡിയാക്കുന്ന മട്ടരി ആയാലും ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ നല്ലതാണ്. ഞാനിപ്പോൾ ഈ അരി എടുത്തിരിക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ 1 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പാത്രം നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 3 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അരി കഴുകി വെച്ചിരിക്കുന്നത് നേരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കഴുകിയിട്ട് വെള്ളമില്ലാതെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ അരി നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ നെയ്യിൽ തന്നെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ അരി നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാത്തൊരു രീതി വരും. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അരിയുടെ അളവ് എത്രയാണോ അതിൻ്റെ ഇരട്ടി വെള്ളം നമ്മൾ എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മൂടി വെക്കണം. ഇനി അരി നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ചെറിയ ചെമ്മീൻ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ചെറിയ സിമ്മിലിട്ടിട്ട് നമുക്ക് അരി വേവാൻ വെക്കാം. അപ്പോൾ അരി വേവുന്ന ആ ടൈം കൊണ്ട് നമുക്ക് വലിയ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ റെഡിയാക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇതിലേക്കിട്ട് നമുക്ക് 1-2 പ്രാവശ്യമായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മസാലയൊന്നും കരിഞ്ഞു പോകാതെ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ചെമ്മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മസാല കൂടുതലുള്ള പോലെ തോന്നും നിങ്ങൾക്ക്. 1 കിലോ റൈസിലേക്ക് നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഈ ഒരു മസാല കറക്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ അത് ചോറും കൂടി മിക്സ് ചെയ്യുമ്പോൾ അത് റെഡി ആയിക്കോളും. ഇതിനിടയ്ക്ക് നമ്മുടെ റൈസ് ഒന്ന് ഇടയ്ക്ക് റെഡിയായൊന്ന് നോക്കണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ചൂടോടുകൂടെ ചോറ് ഇളക്കി എടുക്കുമ്പോൾ നമ്മളത് ഉടഞ്ഞു പോകാതെ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഒരുപാട് ഇളക്കണ്ട, ഒന്ന് മിക്സ് ആയാൽ മതി. അപ്പോൾ നമുക്ക് ഒരു ചെറിയ പണിയുടെ ബാക്കിയുണ്ട്, അതുവരെ നമുക്കിതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ചോറെല്ലാം നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1.5 സ്പൂൺ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു 20 അല്ലി ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 4 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിയുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും ഫ്ലേവറൊക്കെ ആയിരിക്കുള്ളൂ. ഇത് ഈ റൈസിലോട്ട് ചേർക്കുമ്പോൾ ചെമ്മീത്തിൻ്റെ ഫ്ലേവറും ഇതിൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ റൈസിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ചോറ് ഉടഞ്ഞു പോകാതെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കാം. ഇപ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ് ഇവിടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൽ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുരുമുളകിൻ്റെ പൊടിയോ ഗരം മസാലയോ അങ്ങനെ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ അപ്പോൾ ചെമ്മീൻ ചോറിൻ്റെ പരിപാടി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.